ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിട്ടുള്ളത് സയൻറ്റിഫിക് കാൽക്കുലേറ്ററുകളുമായിട്ടാണ്. അപ്പോൾ ഇതിലൊരു സയൻറ്റിഫിക് കാൽക്കുലേറ്റർ ഡെഡ് ആയിട്ടുണ്ട്. സോ അതെങ്ങനെ നമുക്ക് റിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഇത് 991 MS ഫംഗ്ഷനുള്ള കാഷ്യൂവിൻ്റെ ഒരു കാൽക്കുലേറ്ററാണ്. ഇപ്പോൾ ഇവിടെ ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഓൺ ആവുന്നില്ല, ഇത് ഡെഡ് ആയിട്ടുണ്ട്. ഇത് കാഷ്യൂവിൻ്റെ കാൽക്കുലേറ്ററാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് അയച്ചെടുക്കണമെങ്കിൽ ഈ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ പവർ ബട്ടൺ ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഓൺ ആവുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ റിപ്പയർ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു FX82ES ഒരു കാൽക്കുലേറ്ററാണ്. ഇത് കാഷ്യൂവിൻ്റെ കാൽക്കുലേറ്ററാണ്. അപ്പോൾ ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇത് വർക്കിംഗ് ആണ്. ഇത് പവർ ബട്ടൺ ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഓൺ ആവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളൊക്കെ ഇത് വർക്കിംഗ് ആണ്. ഇതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ബാറ്ററി ഇടാനുള്ള ഒരു ഗ്യാപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഇതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്ക് സൈഡിലുണ്ട്. പിന്നെ അതുപോലെ ഇത് നമുക്ക് ഊരണമെങ്കിൽ ഈ സ്ക്രൂ അൺസ്ക്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഈസി ആയിട്ട് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് നോക്കാം ഇതെങ്ങനെ ഇപ്പോൾ ഡെഡ് ആയിട്ടുള്ള നമ്മൾ 991 MS കാൽക്കുലേറ്റർ എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുക ഇതിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി നമുക്ക് അൺസ്ക്രൂ ചെയ്യാതെ എങ്ങനെ റിപ്പയർ ചെയ്യാൻ ചെക്ക് ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഇതൊരു സോളാർ പവേർഡ് 991 MS കാൽക്കുലേറ്റർ ആണ്. സോളാർ പവേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കാൽക്കുലേറ്റർ റിപ്പയർ ചെയ്യാതെ തന്നെ ഇതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ ഈ സോളാർ സെല്ലിൻ്റെ ആ ഒരു പാർട്ടിലോട്ട് നമ്മൾ ലൈറ്റോ ടോർച്ചോ എന്തെങ്കിലും അതിലേക്ക് നമ്മൾ അടിക്കുക. അപ്പോൾ എന്നിട്ട് പവർ ബട്ടൺ ഓൺ ചെയ്യുന്ന സമയത്ത് ഇത് ഓൺ ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ലൈറ്റ് ഇതിലോട്ട് സോളാറിൻ്റെ സെല്ലിലോട്ട് അടിക്കുന്ന സമയത്ത് ഇവിടെ ഓൺ ചെയ്യുന്നില്ല. സോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് അല്ല, അല്ലെങ്കിൽ ബാറ്ററിക്ക് മാത്രമല്ല കംപ്ലൈൻറ്റ്, ഇതിൽ ഉള്ളിൽ ഇന്റേണൽ ആയിട്ട് വേറെ എന്തോ ഒരു കംപ്ലൈൻറ്റ് കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ വർക്ക് ചെയ്യാത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഇതിനൊന്നുമില്ല, ഇതിന് ഏറ്റവും സിമ്പിളായിട്ട് ചെറിയ ഒരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ നമുക്ക് ആവശ്യമുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള സ്ക്രൂ അയച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ക്രൂ ഡ്രൈവർ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് ഒന്ന് അയച്ചെടുക്കാം. നമുക്കിതിൻ്റെ പാർട്സുകളൊന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് നോക്കാം. ഒരു കാൽക്കുലേറ്റർ തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒരു ആൽക്കലൈൻ ബാറ്ററി ഉണ്ടാവും. അതേപോലെ തന്നെ സോളാർ പവർഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ സോളാർ സെല്ലുണ്ട്. അതേപോലെ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ കാണാം. അതിൻ്റെ താഴെ അതിൻ്റെ SMD ബോർഡും കാണാം. ഇത്രയും കമ്പോണൻസ് ആണ് സാധാരണ ഒരു കാൽക്കുലേറ്ററിൻ്റെ അകത്ത് കണ്ടുവരുന്നത്. ഇതിൻ്റെ ബോർഡിന് വല്ല കംപ്ലൈൻറ്റും ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ നമുക്ക് ഈ ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതൊരു SMD ബോർഡ് ആയതുകൊണ്ട് തന്നെ ഇതിൽ വരുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് ഇവിടെ കാൽക്കുലേറ്ററിൽ 1.5 ആൽക്കലൈൻ ബാറ്ററിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സോ ചെറിയ വോൾട്ടേജ് വേരിയേഷൻസ് മാത്രമേ ഇതിൽ വരാൻ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ബോർഡ് കംപ്ലൈൻറ്റ് വരിക എന്നുള്ളത് വളരെ റയർ ആയിട്ടുള്ള ഒരു കേസാണ്. അതേ കാൽക്കുലേറ്ററിലും ബോർഡിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇല്ല. ഒന്നാമത് ഇത് അത്യാവശ്യം നല്ല 991 MS നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കാൽക്കുലേറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോർഡിന് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് കുറവാണ്. ഇനി എങ്ങനെ ഇതിൻ്റെ വയർ കണക്ഷൻസ് എല്ലാം ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഇതിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ സോളാർ അല്ലെങ്കിൽ അത് ബാറ്ററി കണക്ട് ചെയ്ത വയറുകൾ നമുക്ക് ഇതിന് കാണാം. ബോർഡിലോട്ട് കണക്ട് ചെയ്ത ആ ഒരു വയർ നമുക്ക് കാണാം. ഇപ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്, അതേപോലെ സോളാറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പോകുന്ന വയറുകളിലും എല്ലാം കണക്ഷൻസ് വിട്ടു പോയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ വല്ല കണക്ഷൻസും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് സോൾഡർ ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്യണം. ബാറ്ററി ചെക്ക് ചെയ്യാൻ നമുക്കൊരു മൾട്ടിമീറ്ററിൻ്റെ ആവശ്യമുണ്ട്. ഈ ബാറ്ററി നമുക്ക് ആദ്യം ഇവിടെ നിന്ന് അയച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ ഈ മൾട്ടിമീറ്റർ യൂസ് ചെയ്തിട്ട് എത്ര വോൾട്ടാണ് ഇത് കിട്ടുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ മൾട്ടിമീറ്റർ 20 വോൾട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. DC 20 ഇട്ടിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ 0.02 വോൾട്ടാണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാറ്ററി ഡെഡ് ആയിട്ടുണ്ട്, ബാറ്ററി വർക്കിംഗ് അല്ല. സോ ഈ ബാറ്ററി നമുക്ക് മാറ്റേണ്ട ആവശ്യമുണ്ട്.
നമുക്ക് ഈ ബാറ്ററി മാറ്റുന്നതിന് മുന്നായിട്ട് ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പോസിറ്റീവ് ലെഗ് അതേപോലെ നെഗറ്റീവ് ലെഗ് അതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് പുറത്തെടുക്കണം. അപ്പോൾ ഞാനത് പുറത്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ബോർഡ് ഒക്കെ ഒന്ന് ഒരു ടവൽ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ജസ്റ്റ് മെല്ലെ ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ സോളാർ ഈ ഒരു പാനൽ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഡിസ്പ്ലേ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇവിടെ എല്ലാം പൊടിയെല്ലാം ഉണ്ടെങ്കിൽ അതൊക്കെ ഡസ്റ്റൊക്കെ തട്ടിയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്ക് വയർ ഞാൻ ക്ലീൻ ചെയ്ത സമയത്ത് പൊട്ടി പോയിട്ടുണ്ട്. സോ അതിൽ നമ്മൾ ഈ ഒരു ക്ലിപ്പ് അവിടെ നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അത് ഓൾറെഡി പൊട്ടാനായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഈ ഒരു സോളാറിൻ്റെ സെല്ലിലോട്ട് ലൈറ്റ് കൊടുക്കുന്ന സമയത്ത് കണ്ടോ, അപ്പോൾ ഇവിടെ ലൈറ്റ് ഓഫ് ആക്കിയ സമയത്ത് ഈ ഒരു കാൽക്കുലേറ്റർ ഓഫ് ആവുന്നു. അതേസമയം ഞാൻ എൻ്റെ കൈ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് ഇത് വീണ്ടും ഓൺ ആവുന്നു. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിൽ സോളാർ ഓക്കെയാണ്, അത് ക്ലീൻ ചെയ്ത സമയത്ത് ക്ലിയർ ആയി. ഇനി ബാറ്ററിയാണ് പ്രശ്നമുള്ളത്. സോ ഇപ്പോൾ നമ്മൾ പൊട്ടിപ്പോയിട്ടുള്ള വയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു സോൾഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഒരു വയർ എടുത്തിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. എന്നാലും അത് ഏകദേശം അങ്ങോട്ട് കറക്റ്റ് ലെങ്ത് എത്തുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഞാൻ ഇവിടെ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ 2 ഭാഗങ്ങളും അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബാറ്ററി കണക്ട് ചെയ്യാം. ഇത് നമ്മുടെ പുതിയ ബാറ്ററി ആൽക്കലൈൻ ബാറ്ററിയാണ്, 1.5 വോൾട്ട് ആണ്. അപ്പോൾ ആ ബാറ്ററി ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ അപ്പോൾ ഇവിടെ നമ്മുടെ കാൽക്കുലേറ്റർ ഓൺ ആയത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇത് വർക്കിംഗ് ആണ്. ഇപ്പോൾ ഇതിൽ കണ്ടോ, ഇപ്പോൾ ഇവിടെ ഞാൻ ഈ കവർ ചെയ്യുന്ന സമയത്തും ഇത് വർക്കിംഗ് ആണ്. അതുകൊണ്ട് ബാറ്ററി ഇപ്പോൾ വർക്കിങ്ങിലാണ്, കാൽക്കുലേറ്റർ ഇപ്പോൾ വർക്കായിട്ടുണ്ട്. ആ പ്രോബ്ലം നമുക്ക് ഇവിടെ സോൾവ് ചെയ്യാൻ സാധിക്കും. മറ്റൊന്നാണ് പവർ ബട്ടൺ ഡാമേജ് ആയിട്ടുണ്ടോയെന്ന്. ഇപ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു കാൽക്കുലേറ്റർ ഓഫ് ചെയ്തു. ഇപ്പോൾ വീണ്ടും എനിക്ക് ഓൺ ചെയ്യാൻ സാധിക്കുന്നില്ല. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു പവർ ബട്ടൺ ഡാമേജ് ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോർഡ് ജസ്റ്റ് ഊരിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ പവർ ബട്ടൺ ഓൾറെഡി ഉള്ള സ്ഥലത്ത് ആ പൊസിഷനിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. വല്ല ഡസ്റ്റോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു ടവൽ യൂസ് ചെയ്തിട്ട് നന്നായി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കേസിലും ഇതിപ്പോൾ ഇങ്ങനെ റെഡി ആവണമെന്നില്ല. ചില കേസിൽ പവർ ബട്ടൺ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും റെഡി ആവാറുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്തരം കേസിൽ നമുക്ക് ഇത് ഓൺ ചെയ്യാനും ബുദ്ധിമുട്ടായി വരാറുണ്ട്. ഇപ്പോൾ ഇതിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ച് അതേപോലെ എന്ത് ചെയ്യാം, റീഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാൽക്കുലേറ്റർ എല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ കംപ്ലൈന്റുകളൊക്കെ നമുക്ക് തന്നെ കാൽക്കുലേറ്ററിൽ ശരിയാക്കാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.